രണ്ടു കർഷകന്മാർ മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിത. വയലിൽ ധാന്യം വിതച്ച് തനിയെ ധാന്യം കൊയ്യുന്ന കർഷകനും മർത്യമാനസങ്ങളിൽ ശാന്തജീവിതം വിതച്ച് അതിൻ്റെ സത്ഫലം ലോകത്തിന് മുഴുവൻ കൊയ്യാൻ കൊടുക്കുന്ന കർഷകനും. കവിത ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ. അങ്ങാടിപ്പുറം സ്വദേശിയായ ചിത്ര പരദൂർ സ്കൂളിൽ ഫിസിക്സ് അധ്യാപികയാണ്. താമരമകൾ മുകർന്നിടുവാൻ വെമ്പീടുന്ന കോമളകരത്തിനാൽ ഭിക്ഷാപാത്രവുമേന്തി ശ്രീ തഥാഗതൻ ചെന്നു കർഷകധനികൻ്റെ വാതിൽക്കൽ കരുണതൻ കിരണം ചുറ്റും വീശി മുമ്പിലാ മുറ്റത്തുള്ള പുത്തിലഞ്ഞിതൻ പൂത്ത കൊമ്പിൽ നിന്നവിടത്തെ പാത്രത്തിൽ പതിക്കയായി ആ മരം സമാർജിച്ച വാസന്ത സമ്പത്തെല്ലാം ആമന്ദം ഒരാമോദമന്തരീക്ഷത്തിൽ തിങ്ങി രാജലക്ഷ്മിയും യശോധരയും സ്വയം പുൽകാൻ രാഗവിഹ്വലം മോഹിച്ചിരുന്ന തൃക്കൈ മെല്ലെ കേവലമൊരു പിടി വരിനെല്ലിനായി കേവലമൊരു പിടി വരിനെല്ലിനായി ലോകപാവനൻ നീട്ടി ദിവ്യശരണത്രയീധനൻ നെല്ലളന്നിട്ടും കൊണ്ടു നിൽക്കുമാ കൃഷിക്കാരൻ തെല്ലു നീരസമോടെ പിച്ചക്കാരനെ നോക്കി വേല ചെയ്യണം വേല വേല ചെയ്യണം വേല സമ്പന്നന കണ്ണിൻ്റെ മൂല കൂർപ്പിച്ചും കൊണ്ടു തന്നർത്ഥശാസ്ത്രം നീർത്തി കാവിമുണ്ടുകാർക്കൊക്കെ സുഖിക്കാനുള്ള സത്രം ദ്യോവിലാണവിടേക്കു പോയിക്കൂടെ വൈകിക്കാതെ ഞാനിരക്കുവാൻ ചെന്നാൽ വയലേകില്ല ധാന്യം ഞാനിരക്കുവാൻ ചെന്നാൽ വയലേകില്ല ധാന്യം ജ്ഞാനിയല്ലല്ലോ നിലം വേദാന്തം ശ്രവിക്കുവാൻ ഒന്നു പുഞ്ചിരിക്കൊണ്ടു ഗൗതമൻ ചൊല്ലി ഞാനുമെന്നുടെ നിലയ്ക്കൊരു കൊച്ചു കർഷകനത്രേ കാടുകൾ പിടിച്ചെഴും മർത്യമാനസത്തിൻ്റെ മേടുകൾ നിരത്തിയിട്ടൊക്കെയും സമമാക്കി കനിവും അഹിംസയും പ്രേമവും ഒലിപ്പിച്ചു നനവുണ്ടാക്കി ശുദ്ധ സാത്വിക സംസ്കാരത്തിൽ ശാന്തജീവിതം വിതച്ചിടുവാൻ ശ്രമിക്കയാം ഞാൻ തനിച്ച് ശാന്തജീവിതം വിതച്ചിടുവാൻ ശ്രമിക്കയാം ഞാൻ തനിച്ച് അതിൽ നിന്നു രോമാഞ്ചം കൊയ്യും ലോകം ഭാവിയിൽ അതിൻ ബീജം അന്തരീക്ഷത്തിൽ കൂടി ഭൂവിലൊക്കെയുമെത്തും മുളയ്ക്കും കതിരിടും എന്നുകം ചുമക്കുവാൻ മൂകജീവികളില്ല എന്നകം നിറയ്ക്കുവാനില്ലൊറ്റ വേലക്കാരൻ ഞാനൊരു വെറും സാധു കർഷകൻ വിളവെല്ലാ മാനവർക്കുമായൊപ്പം കൊയ്യുവാൻ കൊടുക്കും ഞാനൊരു വെറും സാധു കർഷകൻ വിളവെല്ലാ മാനവർക്കുമായൊപ്പം കൊയ്യുവാൻ കൊടുക്കും ഞാൻ കാവിമുണ്ടെല്ലാം തന്നെ കളവെന്നോതിപ്പോയ നാവുടൻ ക്ഷമയ്ക്കായി തൻ ഭിക്ഷാപാത്രം നീട്ടി കാവിമുണ്ടെല്ലാം തന്നെ കളവെന്നോതിപ്പോയ നാവുടൻ ക്ഷമയ്ക്കായി തൻ
തൻ ഭിക്ഷാപാത്രം നീട്ടീ.